ഇന്നൊരു കസ്റ്റമർ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞാണ് വന്നത്. അത് ഒരു കാരണവശാലും അത് കംപ്ലയിൻ്റ് അല്ല. കമ്പനി സെൻട്രൽ ലോക്ക് വരുന്ന വണ്ടിക്ക് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു പ്രോഗ്രാമിംഗ് ആണ്. വണ്ടി ഷേക്ക് ആവുന്ന സമയത്ത് സെൻട്രൽ ലോക്കിൻ്റെ അലാറം അടിക്കാൻ വേണ്ടി. അപ്പോൾ അത് ഡീആക്ടിവേഷൻ ചെയ്യുന്നതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അത് തിരിച്ച് ആക്ടിവേഷൻ ചെയ്യണമെങ്കിലും ഈ സെയിം രീതിയിൽ തന്നെയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. ഇഗ്നിഷൻ സ്വിച്ച് ഓണാക്കി ഓഫാക്കി ഊരിയെടുത്തു. അപ്പോൾ അലാറം സ്വിച്ച് നമ്മൾ 5 പ്രാവശ്യം ഇനി ഞെക്കുക. 5ാമത്തെ തവണ നമ്മൾ ഹോൾഡ് ചെയ്ത് തന്നെ പിടിക്കുക. ആ സമയത്ത് ചാവിയെ വരുന്ന ലോക്ക് ബട്ടൺ നമ്മൾ ഒരു പ്രാവശ്യം അമർത്തുക. ആ സമയത്ത് സെൻട്രൽ ലോക്കിൻ്റെ അലാറം അടിക്കും. അതിനുശേഷം നമ്മൾ വണ്ടിയുടെ വെളിയിൽ ഇറങ്ങിയിട്ട് ഡോറ് ലോക്ക് ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ ചെയ്ത ഈ പ്രോഗ്രാം 5 സെക്കൻഡ് കൊണ്ടേ കറക്റ്റ് ആവത്തുള്ളൂ. അതുവരെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. പ്രോഗ്രാം